chica yo Cassandra Игриво я подраз, отмевала разум, убивала музыканта. Тем не менее я рядом был и верила Григория не сидела. Моя chica yo Cassandra Игриво я подраз, отмевала разум, убивала музыканта. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഷാഡോ ഗെയിമർ. അപ്പോൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു മെയിൽ ബണ്ടിലിൻ്റെ ഇവൻറ്റ് വന്നതായിട്ട് എല്ലാ മച്ചന്മാർക്കും കാണാം. അപ്പോൾ ഈ ഒരു ഇവൻറ്റിനായിട്ട് എത്ര ഡയമണ്ടോളം ചിലവാകുമെന്ന് നമ്മൾ നോക്കാം. അപ്പോൾ ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് ആ ഒരു ഇവൻറ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സ്പിൻ ചെയ്യാൻ 30 ഡയമണ്ടും 5 സ്പിൻ ചെയ്യാൻ 135 ഡയമണ്ടുമാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഒരു യൂസ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബണ്ടിൽ കിട്ടാൻ കൂടുതൽ ചാൻസ് കൂടുതലാണ്. പക്ഷേ കൂടുതലായിട്ട് ഡയമണ്ട് ഈ ഒരു ഇവൻറ്റിലേക്ക് നമ്മൾ ചിലവാക്കേണ്ടി വരും. അങ്ങനെ ആ ഒരു യൂസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു 5 സ്പിന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ ചിലവായിട്ടുള്ളത് വെറും 135 ഡയമണ്ട് മാത്രമാണ് ഇവിടെ ചിലവായിട്ടുള്ളത്. പ്ലസ് 50 ഡയമണ്ടും കൂടി ചിലവായിട്ടുണ്ട്. അപ്പോൾ എത്ര മച്ചന്മാർക്ക് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഒന്ന് പറയുക. സ്കാർഫും ഡ്രസ്സും ഒക്കെ അടിപൊളി തന്നെ. Join the battle. Be the legend. നമുക്ക് കാണാം. ബൈ ബൈ.